ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്ന ഈ ഒരു വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴം നമ്മുടെ വീടുകളിൽ വലിയൊരളവിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതല്ലാതെ പഴം വളരെ കുറച്ച് അളവിലെടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത, പഴം നമ്മൾ വലിയൊരളവിലുണ്ട് എന്നുണ്ടെങ്കിൽ സാധാരണ അത് വരട്ടി വയ്ക്കും. അതിനുശേഷം അതുപയോഗിച്ചിട്ട് നമ്മൾ അപ്പം, അട, അത്തരത്തിൽ പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കും. അതിലെല്ലാം നമ്മൾ വളരെ വലിയൊരളവിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും അത് കഴിക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഓയിൽ അധികം ഉപയോഗിക്കാതെ, നെയ്യ് അധികം ഉപയോഗിക്കാതെ നമുക്ക് പഴം ഉപയോഗിച്ചിട്ട് തികച്ചും ആരോഗ്യപ്രദമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 റോബസ്റ്റ് പഴമാണ്. അതാദ്യം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കണം, ഒന്ന് ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്ന സമയത്ത് ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തില്ല എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് മറ്റ് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ നേരിട്ട് ആ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യിൽ നന്നായിട്ടൊന്ന് വരട്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളികേരപ്പീരയാണ്. അപ്പോൾ ഇവിടെ നാളികേരപ്പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി കുറച്ച് പീര ഉണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ പീര ബാക്കിയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള നാളികേരം ചിരകിയതുണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് എത്രത്തോളം ചേർക്കണം എന്നുള്ളത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിക്കാം. നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ശർക്കരയാണ്. അപ്പോൾ ഞാനിവിടെ ശർക്കര ചീകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര എടുത്തിരിക്കുന്നത് ഈ ഒരു അളവിലാണ്. അപ്പോൾ അത് നമുക്ക് മധുരം എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ഉരുക്കി പാവ് കാച്ചിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ അത്തരത്തിൽ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൂടി ഒന്ന് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാനിതിലേക്ക് ഈ ഒരു അളവിൽ അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കശുവണ്ടി പരിപ്പ്, ബദാം, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയതും പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയുമാണ്. ഈ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതിവിടെ അവൈലബിൾ ആയിരുന്നത് കൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ വറുത്ത കപ്പലണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുക്കും ജീരകവും പൊടിച്ചതാണ്. അത് 1 ടീസ്പൂൺ എന്നുള്ള അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താലും മതിയാകും. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ വളരെ വലിയൊരളവിലാണ് ഞാനിപ്പോൾ ഇവിടെ പഴം എടുത്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അതിനനുസരിച്ച് എനിക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി അതിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ആയാലും ചേർത്ത് കൊടുക്കാം. എനിക്ക് ഗോതമ്പ് പൊടിയാണ് ഇഷ്ടമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി എടുക്കുന്നത്. അരിപ്പൊടി ആയാലും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ ആ ഒരു കറക്റ്റ് പാകമായി കഴിഞ്ഞാൽ പിന്നെ ചേർത്ത് കൊടുക്കണ്ട. ഇനി ഞാനിവിടെ ഈ ഒരു അട ഉണ്ടാക്കുന്നതിനായിട്ട് എടുത്തത് പ്ലാവിലയാണ്. പ്ലാവില ഈ ഒരു രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഈർക്കിലി കഷ്ണങ്ങളും ഞാനിവിടെ കരുതിയിട്ടുണ്ട്. അപ്പോൾ പ്ലാവിലയിലേക്ക് ഈ ഒരു മാവ് കുറച്ചെടുത്തിട്ട് ഈ ഒരു രീതിയിൽ വെച്ച് പ്ലാവില കൊണ്ടൊന്ന് പൊതിഞ്ഞ് അത് ഈർക്കിലി കൊണ്ടൊന്ന് പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ട ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം ഈ ഒരു മാവിനുള്ളത്, ഈ ഒരു കൂട്ടിനുള്ളത്. അപ്പോൾ ഈർക്കിലി ഒന്ന് കുത്തി കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇല വാട്ടിയിട്ട് ആ ഒരു ഇലയിലായാലും ഈ ഒരു കൂട്ട് പരത്താവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഈ ഒരു മുഴുവൻ മാവും റെഡിയാക്കി എടുക്കുകയാണ്. ഇനി ഇത് നമുക്ക്
വേവിക്കണം. വേവിക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മീതെ ഈ ഒരു വലത്തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊതികൾ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് തൊട്ട് 30 മിനിറ്റ് വരെ എടുക്കും സമയം നമുക്ക് ഇത് വേവിക്കുന്നതിനായിട്ട് വേണ്ടി വരും. അപ്പോൾ ഇത് ഗോതമ്പ് പൊടിയാണ്, അതുപോലെ പഴമാണ് എന്നുള്ളത് കൊണ്ട് ചെറുതായിട്ട് ഒരു ഒട്ടൽ അനുഭവപ്പെടും. എന്നിരുന്നാലും വേവാതെയൊന്നും ഇരിക്കില്ല. നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പഴം കൊണ്ടുള്ള പല റെസിപ്പീസും നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒട്ടും തന്നെ പഴം വരട്ടാതെയോ അല്ലെങ്കിൽ നെയ്യൊട്ടും ചേർക്കാതെയോ ഉള്ള ഇത്തരത്തിലുള്ള റെസിപ്പീസ് ഞാനധികം കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതുമയുള്ളൊരു വിഭവമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ മറക്കാതെ തന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇത്തരത്തിൽ പഴം അധികമായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന റെസിപ്പീസ് ഞാൻ മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ട്. റോബസ്റ്റ് പഴം ഉപയോഗിച്ചിട്ട് തന്നെ പഴം പ്രഥമൻ, പുളിശ്ശേരി, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പഴം ജാം, അതുപോലെ തന്നെ പഴം ഉപയോഗിച്ചിട്ടൊരു മധുര പലഹാരം എന്നുള്ള രീതിയിൽ ഞാൻ മുൻപ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങളത് തീർച്ചയായിട്ടും കണ്ടു നോക്കാം. ഇനി വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.